ഡിറ്റാച്ചബിൾ അല്ലെങ്കിൽ റോംബർ സ്റ്റൈൽ ഡംഗ്രി ഡ്രസ് മോഡലാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഐ ആം സുരേഖ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ സൃഷ്ടി ദ വേൾഡ് ഓഫ് ക്രിയേഷൻസ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ലൈക്കൺ പ്രസ് ചെയ്യുക, ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഡംഗ്രി ഡ്രസ്സ് ചെയ്യാനായിട്ട് ഞാനിവിടെ ക്ലോത്ത് നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ടുണ്ട്. ക്ലോത്ത് ഫോൾഡ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമുക്ക് എത്ര ചെസ്റ്റ് വേണോ പ്ലസ് ടു ചെയ്തിട്ട് ഫോൾഡ് ചെയ്താൽ മതി. ബെൽറ്റ് ഉള്ള ഡംഗ്രി ഡ്രസ്സാണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നെക്കിന് എത്ര ലെങ്ത് വേണോ അത്രയും നമുക്ക് ബെൽറ്റിന് യൂസ് ചെയ്യാം. ഞാനിവിടെ 5.5 inch എടുക്കുന്നത്. അതിൻ്റെ ബാക്കിയാണ് ഞാൻ ടോപ്പ് പോർഷന് വേണ്ടി മാർക്ക് ചെയ്യുന്നത്. ടോപ്പ് പോർഷൻ എനിക്ക് 12.5 വേണം. അപ്പോൾ ഞാൻ 13 ഒരു മാർക്കിംഗ് കൊടുക്കാൻ പോവുകയാണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ യോക്ക് വരുന്നത് 12.5 inch. അപ്പോൾ 5.5 ഞാൻ നെക്ക് ലെങ്ത് ബെൽറ്റായിട്ട് എടുത്തു. ബാക്കി 7.5 വേണം നമ്മളിവിടെ മാർക്ക് ചെയ്യാൻ. തയ്യൽ തുമ്പ് സഹിതം ഞാൻ 13 inch മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ യോക്ക് എന്ന് പറയുന്നത് 13 inch വരും. 5.5 inch പ്ലസ് 7.5 inch, ഒരു 6 inch ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. ആം ഹോള് ഒരു 6.5 inch മാർക്ക് ചെയ്യുന്നത്. സാധാരണ ഡ്രസ്സിനേക്കാളും ഒരു 1.5 inch 3/4 inch ആം ഹോള് നമുക്ക് കൂട്ടി വേണം മാർക്ക് ചെയ്യാൻ. അതുപോലെ നമ്മൾ 5.5 inch ഓൾറെഡി മേളിലെ ബെൽറ്റിന് വേണ്ടി എടുക്കുന്നുണ്ട്. അതിന് ബാക്കിയാണ് ഞാനിവിടെ മാർക്ക് ചെയ്തത്. ഇനി നമുക്കൊരു 8 inch ചെസ്റ്റ് മാർക്ക് ചെയ്യാം. ഇനി 1 inch സീമിങ് എലവൻസ് കൊടുക്കാം. ഒരു 7.5 inch നമുക്ക് വേസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കണം. നെക്കിന് നമ്മൾ ബെൽറ്റാണ് വയ്ക്കുന്നത്, അപ്പോൾ കുറച്ച് ഡീപ്പായിരിക്കും. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ വേണമെങ്കിൽ ചെസ്റ്റും വേസ്റ്റും ലൂസാണ് തോന്നുവാണെങ്കിൽ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ യോക്ക് 13 inch ഉണ്ട്. നമുക്ക് ടോട്ടൽ ഡംഗ്രിയുടെ ലെങ്ത് എന്ന് പറയുന്നത് 38. അപ്പോൾ യോക്ക് കഴിച്ചിട്ടുള്ള ബാക്കി 38 - 12.5. അങ്ങനെയാണെങ്കിൽ നമ്മൾ സ്കേർട്ട് പാർട്ടിൻ്റെ ലെങ്ത് എടുക്കേണ്ടത് 25.5. 1 inch തയ്യൽത്തുമ്പും സഹിതം 26.5 എടുക്കാം. 1/30 ഒരു പീസായിരുന്നു ഇത്. ആ ഫുള്ള് വെടുത്താണ് ഞാനിവിടെ 4 fold ആക്കി ഇട്ടേക്കുന്നത്. അപ്പോൾ ഏകദേശം 50 inch വരുന്ന ഒരു പീസ് 4 മടക്കി ഇട്ടേക്കുവാണ്. യോക്ക് പാർട്ട് വെച്ചിട്ട് അതിൻ്റെ ഷേപ്പ് ഒന്ന് മാർക്ക് ചെയ്യുക, എന്നിട്ട് താഴേക്ക് ലൈൻ എക്സ്റ്റെൻഡ് ചെയ്യുക. എ ലൈൻ ആയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. താഴെ വരുമ്പോൾ നമുക്ക് തയ്യൽ തുമ്പ് വളരെ കുറച്ച് മതി. ഇതാ ഞാൻ ആ ഷേപ്പിൽ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള പീസിന് നമുക്ക് 2 strips എടുക്കാം. 4 inch വരുന്ന 2 strips വേണം നമ്മുടെ നെക്ക് ലെങ്ത്തിനനുസരിച്ച്. 1/2 inch വേണമെങ്കിൽ തയ്യൽ തുമ്പ് കൂട്ടിയെടുക്കാം. നമുക്ക് 12 inch മതി. ഞാൻ ഈ കട്ട് ചെയ്ത് കിട്ടിയ പീസ് അതുപോലെ വെച്ചതാണ്. ബെൽറ്റിന് കുറച്ച് കട്ട് ചെയ്യാനായിട്ട് നമ്മുടെ പാൻറ്റിൻ്റെ ആ താഴെ വെക്കുന്ന റോള് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ വെച്ചൊന്ന് തയ്ച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ വെക്കുക, എന്നിട്ട് 2 അറ്റത്തും നന്നായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. 2 ബെൽറ്റും ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കുക. യോക്കിൻ്റെ നല്ല വശവും ബെൽറ്റിൻ്റെ നല്ല വശവും വെച്ചിട്ട് ഈ മേളിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ആം ഹോളിൻ്റെ സൈഡിൽ നിന്ന് 1/2 inch മാറിയിട്ടാണ് ഞാൻ ബെൽറ്റ് വെച്ച് കൊടുക്കുന്നത്. 2 സൈഡിലും അതുപോലെ 1/2 inch 1/2 inch മാർക്ക് ചെയ്തിട്ട് ബെൽറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. ആം ഹോളും ആ നെക്കും ഫിനിഷ് ചെയ്യാനായിട്ട് ഞാനൊരു സ്ട്രിപ്പ് എടുത്തിട്ടുണ്ട്. ആ സ്ട്രിപ്പ് നല്ല വശം വയ്ക്കുക. ആം ഹോളും അതുപോലെ തന്നെ നെക്കും ഫുൾ ഫിനിഷാക്കി എടുക്കുക. അതിനായിട്ട് ആദ്യം ഈ സ്ട്രിപ്പ് നമുക്ക് 1/4 inch ദൂരത്ത് വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. റൈറ്റ് സൈഡ്സ് വേണം വെക്കാനായിട്ട്. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതകത്തേക്ക് ഫോൾഡ് ചെയ്യുക, എന്നിട്ടൊരു ടോപ്പ് സ്റ്റിച്ചും കൂടെ കൊടുക്കുക. ഞാൻ എന്താ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതകത്തേക്കൊന്ന് ഫോൾഡ് ചെയ്യുക, എന്നിട്ട് ഈ അറ്റത്തുകൂടെ ഒരു ടോപ്പ് സ്റ്റിച്ചും കൂടെ കൊടുത്താൽ യോക്ക് പാർട്ട് ചെയ്യാം. ഇനി ഈ ബെൽറ്റ് തന്നെ മറ്റേ യോക്കിൻ്റെ അവിടെ ഇതാ നല്ല വശം വെച്ച് ഫിറ്റ് ചെയ്യുക. ഇതുപോലെ സ്ട്രിപ്പ് വെച്ചിട്ട് നമുക്ക് ഈ നെക്കും ആം ഹോളും കൂടെ ഫിനിഷ് ചെയ്തെടുക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ യോക്ക് പാർട്ട് ഫിനിഷാവും. അപ്പോൾ നിങ്ങൾ ഈ ഡംഗ്രിയുടെ ഇട്ട ആ ടോപ്പ് കണ്ടായിരുന്നല്ലോ അല്ലേ. ബീഡഡ് ഫ്രിൽ സ്ലീവ്സിൻ്റെ ഡിസൈനാണ് ഞാനതിൽ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, വേണമെങ്കിൽ നിങ്ങൾക്ക് അതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി നമുക്ക് സ്കേർട്ട് പാർട്ട് യോക്ക് പാർട്ടുമായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് റൈറ്റ് സൈഡ്സ് 2 ഒരു വിച്ച് വയ്ക്കുക, എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്കേർട്ട് പാർട്ടും യോക്ക് പാർട്ടും ഞാൻ ജോയിൻ ചെയ്ത് കൊടുത്തു. ഞാൻ എന്താ ഇവിടെ ചെറിയൊരു മാർക്കിങ്സ് കൊടുത്തിട്ടുണ്ട് നമുക്ക് ഷേപ്പ് ചെയ്യാനായിട്ട്. എന്നിട്ട് താഴെ വരുമ്പോൾ നമുക്ക് കുറച്ച് വരിക നമ്മുടെ തയ്യൽ തുമ്പ്. സ്ലാൻറ്റിംഗ് ആയിട്ട് വേണം ചെയ്യാനായിട്ട്, എന്നിട്ട് താഴെ ഡബിൾ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഡംഗ്രി ഡ്രസ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ മോൾക്ക് ഇത് പെർഫെക്റ്റ് ഫിറ്റിംഗ് ആയിട്ടുണ്ട്. വീഡിയോയും ഡ്രസ്സും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബെല്ലൈക്കൺ മറക്കാതെ പ്രസ് ചെയ്യുക, ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഇതുപോലെയുള്ള ഷോർട്ട് യൂസ്ഫുൾ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കുക. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോയിൽ കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്. താങ്ക് യു.